മച്ചന്മാരെ 2000 അണികളുടെ മുകളിൽ കൂടെ റോളർ കയറിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാന്ന് നമുക്ക് നോക്കാം. ഒരണിമ കയറിയ വളയെന്ന് വിചാരിക്കുക. ഈ 2000 അണിമ നമ്മുടെ റോളർ കയറിയിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോണേ നമുക്ക് നോക്കാം. വളയോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം മച്ചന്മാരെ. അത് 2000 അണിമ ആകുമ്പോഴാണ് അത് വളയോ എന്നുള്ളത് ഡൗട്ട് എനിക്ക്. പിന്നെ ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്തത് ക്രേസി XYZ എന്ന് പറഞ്ഞൊരു യൂട്യൂബറാണ്. നിങ്ങൾക്ക് തോന്നേണ്ടത് വളയുന്നു. അതിന് മുന്നേ നിങ്ങൾ ഫുട്ബോൾ പ്രേമികളാണെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ ഒരു 3 രാജാക്കന്മാരുടെ ഫാനാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എത്രത്തോളം നമ്മുടെ ഫുട്ബോൾ പ്രേമികൾ ഉണ്ടെന്ന് നമുക്ക് നോക്കാം മച്ചന്മാരെ. അങ്ങനെ ആണിയോ റോളർ കയറിയിട്ടുണ്ട്. ഇനി മുഴുവനായിട്ട് കയറി ഇറങ്ങണ വരെ നമുക്ക് കാത്തിരിക്കാം. നമുക്ക് നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? എനിക്ക് തോന്നണത് ഇത് വളയില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ റോളർ ഒരു 2-3 പ്രാവശ്യം ആ ഒരു ആണികളുടെ മുകളിൽ കൂടെ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വളഞ്ഞിട്ടുണ്ടെന്ന ഒരു ലേശം. ശരിയാണ് മച്ചന്മാരെ. 10 മുക്കാലും വളഞ്ഞു പോയി. പിന്നെ ഒരു ഫുട്ബോൾ പ്രേമിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്.